നിൽക്കേണ്ടി വന്നു. വേറൊരു വഴിയും എൻ്റെ മുന്നിലില്ലായിരുന്നു. ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി ആ പാട്ട് കേട്ടിരുന്ന വീട്ടിലേക്ക് നടക്കാൻ ആരംഭിച്ചു. അവിടെ എന്താ ചെയ്യേണ്ടത് എന്ന് ആസൂത്രണം ചെയ്തു. ഞങ്ങൾ വീടിൻ്റെ പടിയിലെത്തി. നല്ല ഇരുട്ടായിരുന്നു അന്തരീക്ഷം. ഞങ്ങളുടെ കയ്യിൽ 3 റാന്തലുണ്ടായിരുന്നു. അത് കത്തിച്ച് പിടിച്ചിരുന്നു. എന്നിട്ട് നടന്നു. പൂജ ഇന്ന് നടക്കുമെന്ന് ഞങ്ങളുടെ മനസ്സ് പറഞ്ഞിരുന്നു. പൂജയ്ക്ക് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഞങ്ങൾ ഏർപ്പാട് ചെയ്തിരുന്നു. ഞങ്ങൾ ആ വീടിൻ്റെ പടിക്കലിൽ നിന്നു. ഇവിടെ ആരുമില്ലേ എന്ന് നീട്ടി ഉള്ളിലേക്കൊരു വിളി വിളിച്ചു മാധവൻ. ഉള്ളിൽ നിന്നും ഒരു സ്ത്രീ ചിമ്മിനി വിളക്ക് കത്തിച്ച് ഇറങ്ങി വന്നു. ആരാ? എന്താ വേണ്ടത്? സൽഗുണ